അപ്പോൾ ഇരുമ്പും തൊട്ടിയായിട്ട് നമുക്ക് നൈസായിട്ട് പൊട്ടിക്കാനായിട്ട് പറ്റും. എല്ലാവർക്കും നമസ്കാരം, എൻ്റെ സോളോ ഫിനിക്സിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് ഹാർദമായി സ്വാഗതം. അപ്പോൾ ഇന്ന് പെറ്റ്സുകളെ കുറിച്ചിട്ടൊന്നുമല്ല, നമ്മൾ ബോധവാന്മാരായിരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു വീഡിയോയാണ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ ഇതുപോലെയുള്ള ഇരുമ്പിൻ്റെ തോട്ടികൾ ഉപയോഗിച്ചിട്ട് അല്ലെങ്കിൽ മറ്റുള്ള തോട്ടികളൊക്കെ ഉപയോഗിച്ചിട്ട് മാവിലുള്ള മാങ്ങ പൊട്ടിക്കാനും അതുപോലെ തന്നെ ചക്ക ഇടാനൊക്കെ നമ്മൾ മലയാളികൾ വമ്പന്മാരാണ്, കേമന്മാരാണ്. പക്ഷേ ഇങ്ങനെയുള്ള പല സാഹചര്യങ്ങളും അപകടങ്ങൾ വരുത്തി വെക്കുന്ന സാഹചര്യത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കാറില്ല. ഇന്ന് എൻ്റെ നാട്ടിൽ ചെറിയൊരു സംഭവം ഉണ്ടായി. ഒരു പ്രിയപ്പെട്ട സുഹൃത്ത് മരണപ്പെട്ടു. മരണത്തിന് കാരണമായിട്ടുള്ള സാഹചര്യം എന്ന് പറയുന്നത്, ആൾ മാവിൽ കയറിയിട്ട് മാങ്ങ പൊട്ടിക്കാൻ വേണ്ടിയിട്ട് ഇരുമ്പ് തോട്ടി ഉപയോഗിച്ചിട്ട് മാങ്ങ പൊട്ടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് വളരെ വേദനാജനകമെന്ന് പറയാം, കറണ്ട് കമ്പിയിൽ കമ്പി തട്ടുകയും അദ്ദേഹം വളരെ ദാരുണമായിട്ട് തന്നെ മരണപ്പെടുകയും ചെയ്യുന്നൊരു സാഹചര്യം. അപ്പോൾ നമ്മൾ മലയാളികൾ എപ്പോഴും അഹങ്കരിക്കാറുള്ള കാര്യമുണ്ട്, ഞങ്ങൾ ഭയങ്കര ബുദ്ധിയുള്ളവരാണ്, ഭയങ്കര വിവേകമുള്ള ആളുകളാണ് എന്നുള്ളൊരു ചിന്ത നമുക്കുണ്ട്. അപ്പോൾ നമ്മൾ അതൊക്കെ ഒന്ന് മാറ്റി നിർത്തേണ്ടതുണ്ട്. ഇതുപോലെയുള്ള അപകടകരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ വളരെയധികം സൂക്ഷിക്കേണ്ട ഒരു കാര്യമുണ്ട്. അപ്പോൾ ആ സുഹൃത്തിൻ്റെ കയ്യിൽ പറ്റിയിട്ടുള്ള അബദ്ധം, ഒന്ന് ഇരുമ്പിൻ്റെ തോട്ടിയായിരുന്നു അദ്ദേഹം ഉപയോഗിച്ചിരുന്നത്. രണ്ടാമതായിട്ട് ലൈൻ കമ്പി പോകുന്നുണ്ട്, കറണ്ട് കമ്പി പോകുന്ന ആ ഭാഗത്താണ് അദ്ദേഹം മാങ്ങ പൊട്ടിക്കാനായിട്ട് ഇത് ഉപയോഗിച്ചത്. അതുകൊണ്ട് തന്നെ കറണ്ട് കമ്പി പോകുന്ന മരങ്ങളിൽ കയറാതിരിക്കുക, അതിൽ കയറിയിട്ട് മാങ്ങ പൊട്ടിക്കാൻ അല്ലെങ്കിൽ ചക്ക പൊട്ടിക്കാനുള്ള ശ്രമങ്ങൾ പരമാവധി ഉപേക്ഷിക്കുക. ഇനി നിങ്ങൾക്ക് പൊട്ടിച്ചേ പറ്റൂ എന്ന് നിർബന്ധമാണെന്നുണ്ടെങ്കിൽ ഇരുമ്പ് കമ്പികൾക്ക് പകരം നിങ്ങൾ മരത്തിൻ്റെ, ഉദാഹരണമായിട്ട് മുളയുടെ ആ കമ്പ് കൊണ്ടോ അങ്ങനെയുള്ള മറ്റു മരങ്ങളുടെ തടി കൊണ്ടുള്ള തോട്ടികൾ കൊണ്ട് നിങ്ങൾ പൊട്ടിക്കാൻ ശ്രമിക്കുക. ഇനി അഥവാ നമ്മുടെ ഒരു സമയദോഷം കൊണ്ട് വലിയ അപകടങ്ങൾ വരാനായിട്ടുള്ള സാധ്യതകളുണ്ട്. അത് കണക്കിലെടുത്തിട്ട് എല്ലാവരും ഈ ഒരു മെസ്സേജ് എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ വീണ്ടും നല്ല വീഡിയോകളുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വീണ്ടും വരാം. എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. താങ്ക് യു.